വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് നമ്മൾ ഒരു ചലഞ്ചും കണ്ടാണ് വന്നിട്ടുള്ളത്. യെസ് ഓർ നോ ചലഞ്ച്. നല്ല രസം ഉണ്ടാവും, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ? യെസ് ഓർ നോ? യെസ്. താങ്ക് യു. യെസ് ഓർ നോ? നോ. യെസ് ഓർ നോ? യെസ്. പണിഷ്മെന്റ് മാത്രം തിന്നാൻ തരുന്നടി. ഇഞ്ചി കടിച്ചു രസിച്ചു കുഞ്ചു. യെസ് ഓർ നോ? യെസ്. ഇവിടെ നമ്മൾ വെള്ളത്തിൽ കുളിപ്പിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഇന്റതാണ്. എനിക്ക് നല്ല പണി എങ്ങനെ പണി കിട്ടുമോ അതോ ഇല്ലെന്ന് നോക്കാം ഗൈസ്. അപ്പൊ ഞാൻ ഇനി നിന്റെ സെക്ഷനിലേക്ക് പോവാണ്. യെസ് ഓർ നോ? യെസ്. യെസ് ഓർ നോ? യെസ്. തിന്നേണ്ട രീതിക്ക് കട്ട് ചെയ്യാം. റെഡി? യെസ് ഓർ നോ? യെസ്. ഞാൻ കുളിച്ചു ഗൈസ്. ഓക്കെ. യെസ് ഓർ നോ? യെസ്. അപ്പൊ ഗൈസ്, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെയുള്ള ചലഞ്ചുകളും കൊണ്ട് ഇനി ഞങ്ങൾ വരും. അതുവരേക്കും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ ആയിട്ട് നമ്മളെ വീഡിയോ കിട്ടുന്നതാണ്. അപ്പോൾ ടാറ്റാ ബൈ ബൈ, സീ യു.